ഹലോ ഗൈസ്, വെൽക്കം ടു തമിഴ് പ്രസംഗ റിയാക്ഷൻ. ஸோ இன்னைக்கு நம்ம சண்டே மூவி ரியாக்ஷன்ல என்ன மூவி பார்க்க போறோம் அப்படின்னா, மூவி வந்து நிறைய வாட்டி கமெண்ட் வந்துருக்கு, பாருங்க பாருங்க பாருங்கன்னு. ஸோ இனி பார்க்கலாம். இந்த மூவி பேர் கேட்டாலே எனக்கு ஒன்னே வந்தா ஞாபகம் வரும். ஸோ இன்னைக்கு நம்ம பார்க்க போற படம் என்னன்னு பாத்தீங்கன்னா, ஆல்ரெடி தமிழ்ல வந்துருக்கும் இரட்டை. ஸோ வந்து இந்த படம், இந்த படத்தை பற்றி நான் நிறைய ரீல்ஸ் தான் பார்த்துருக்கேன். சித்தா படம் பாட்டு போடும், என் கூட பேசுகிற ஒருத்தர் போலீஸ் ஒருத்தர் வந்து டிவி பார்க்குறாரு, டிவியில் ஒரு பொண்ணு பாட்டுன்னு இருக்கும், அப்படியே அது ரொம்ப கீழே கமெண்ட் போய் பார்த்தா ஓ மை காட் திஸ் இஸ் ட்ராமடைசிங் அப்படிலாம் போட்டிருந்தாங்க. ஸோ இரட்டா இந்த படத்தை வந்து யார் டைரக்ட் பண்ணியிருக்கா அப்படின்னு பார்த்தீங்கன்னா, ரோஹித் எம்ஜி கிருஷ்ணன் அவரே தான் ரிட்டனும். ஸோ இந்த படத்தோட காஸ்டிங் யார் அப்படின்னு பார்த்தீங்கன்னா, ஜோ ஜோ ஜார்ஜ், அஞ்சலி இருக்காங்க, அஞ்சலி என்ன தமிழ் தமிழர், ஆர்யா ஆர்யா சலீம், அப்புறம் ஸ்ரீகாந்த் முரளி, இவங்க தான் வந்து மெயின் காஸ்டிங்ல இருக்காங்க. பட் இன்னும் நிறைய பேர் இருக்காங்க, நிறைய பேர் இருக்காங்க, இது எல்லாத்துமே இருப்பாங்க. அப்பயோ நம்ம வந்து ராகுல் சதாசிவம் எல்லாம் அவர் படத்துல பார்த்தா தான் நம்ம ஒரு ரெண்டு மூணு பேர் தான் இருப்பாங்க. ஸோ இந்த படம் என்ன ஒன்லைன் தான் தெரியுமா, இது வந்து ஒரு கிரைம் த்ரில்லர். இரட்டானா என்ன, ட்வின்னா? വാഗമൺ പോലീസ് സർവീസ് നൽകുന്ന വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 40 വീടുകളാണ് ഇടുക്കി ജില്ലയിൽ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. 12 എണ്ണം നിർമ്മിച്ച് നൽകാൻ വീട് കെട്ടി താക്കോൽ താക്കോൽ താക്കോൽനാലേ നമ്മൾ അടിക്കപ്പേര് അമ്മ. അതിന്റെ കൂടെ കാക്കിലോടെ കൂട്ടി ഒന്നാക്കിട്ടില്ല ഇത്തവണ നിന്നെ പൂട്ടൂടാ സാറേ. ഈ നമ്പറിൽ വിളിച്ചാൽ ഈ സാറാണ് ആ പെറ്റീഷൻ അന്വേഷിക്കുന്നത് സാറേ. ഇതിപ്പോ 3-ാമത്തെ ദിവസമാണ് സാറേ. സാറേ ടോമി ഞങ്ങൾക്ക് ഒരു പട്ടി മാത്രമല്ല സാറേ, ഞങ്ങൾ കുടുംബത്തിൽ അംഗത്തെ പോലെ സാറേ. അത് സാറേ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ സാറിനെ വിളിച്ചാൽ മതി. ഇന്ന് വിളിക്കേണ്ട ആവശ്യം, ഇന്ന് അവിടെ ഒരു ഫംഗ്ഷൻ നടക്കാനുള്ള, അപ്പോൾ നിങ്ങൾ നാളെ വിളിച്ചാൽ മതി. ഓക്കെ സുഹൃത്തന്നെ മതി. ഓ സാറേ അതെ ആണ് വച്ചേക്കണേ. ഇതിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ശ്രീമതി ഗീതാ രാജ്. ഹലോ എടാ സജി, എടാ മൈക്ക് ഓഫ് ആയല്ലോടാ. கன் சவுண்ட் தானே? பசங்க பாத்துட்டாங்களோ? இல்லடா எல்லாருமே ஷாக்கு தான், அவனும் சவுண்ட் கேட்டுதான். அந்த சைடு தானே ஞான ஸ்வேதி 18 வருஷம் மும்பையில் தனியான தாமசம். இவடத்தை ஜோலியும் தெருக்கும் காரணம் அவளோட காரியங்கள் எனக்கு இங்கே ஸ்ரத்திக்கா சமயம் கிட்டிருந்தில்ல. பாடானுள்ள கழிவுகளൊക്കെ அவள் സ്വയം കണ്ടെത്തി വളർത്തിയதா? ശ്രീജ ഞാൻ ഫോഴ്സ് ചെയ്യുന്നതല്ല, ഇപ്പൊ തന്നെ 3-4 പാനിക് അറ്റാക്ക് ആയില്ലേ, അത് അത്ര നല്ലതല്ല. അതെ എനിക്കറിയാം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ എനിക്കറിയാം, പക്ഷേ
കുറേ വർഷമായില്ലേ. സാർ പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടേ. ആ ഞാൻ സംസാരിച്ചു. എന്തു പറഞ്ഞു? ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ശ്രീജനെ ഒന്ന് വിളിക്കും. എനിക്കിന്ന് സർജറി ഡേ ആണ്. പിന്നെ കാര്യങ്ങൾ സ്ട്രെസ് ഇല്ലാതെ ഡീൽ ചെയ്യണട്ടാ. പോട്ടെ. ഹലോ, ഹലോ, ഞാൻ മുഴുവൻ പറഞ്ഞു തരുന്നതിന് ഫോൺ കട്ട് ചെയ്തത്. 17 വർഷമായി. തെറ്റൊക്കെ എൻ്റെ ഭാഗത്താണ്. എന്തിൻ്റെ കണക്ക് കുറച്ചിലൊന്നുമില്ല. ടി വിയിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഇന്നലെയും കണ്ടു. ഗംഭീരാണ് അവളുടെ പാട്ട്. എനിക്ക് കാണണം നിന്നെ അവളെ. നീ അവളോട് പറയണം എന്നെ കുറിച്ച്. ഈ ക്യാമറയിലും മേടിച്ചു മാറി പറഞ്ഞിട്ട് ഡാ, നിങ്ങളിൽ ആരാത് ചെയ്തെന്ന് മര്യാദക്ക് പറഞ്ഞു. അല്ലെങ്കിൽ പണി വാങ്ങുമ്പോൾ 3 പേര് ഒരുമിച്ച് പഠിച്ചു. സാർ പുറത്ത് ഭയങ്കര പ്രശ്നം നടക്കും. ഗേറ്റ് മൂട്ടോ. இதுக்குள்ள எதுமே வந்த மாதிரியும் தெரியல. வேற ஏதோ நடந்திருக்கு. நாய் ஒரே ஓட்டம் ஓடிட்டு இருக்கும். சீக்கிரம் வாப்பா. எனக்கு இது ஐயப்பன் கோஷி லொகேஷன் மாதிரி ஃபீல் ஆகுறா. இவனும் இருக்கான். இப்ப என்ன என்னடா அப்படியே வச்சிருக்காங்க. ஏய் பெரிய இதுவாயிடும்டா, கண்ட்ரவர்ஷியல் ஆயிடும்டா. ஒரு போலீஸ்கார போலீஸ்காரை சுட்டுதெல்லாம் சுட்டுங்கிறாங்களா? இல்லை அதான் தெரியல, சூசைடா இல்லை என்னன்னு. சூசைட்னா ரெண்டு ஷாட், ரெண்டு கன் ஷாட் இருக்கல. எங்கே சுட்டுருக்காங்க? செஸ்ட் இல்லைன்னு நினைக்கிறேன். பார்த்து முடியுது தம்பியா. அதனாலதான் இவரு கால் பண்ணி கூப்பிட்டுருக்காங்க. சமயம் ஏகதேசம் 3:15 கூடியான வீடியோஸ் கேட்டது. மாധ്യമ பிரவர்த்தகர் உட்பட தொட்டு முன்ப ஸ்டேஷனில் இருந்த 3 வீடியோஸ் கிடைக்கிறாங்களும் சூச்சனும் ഈ കൂട്ടത്തിൽ നമ്മളുടെ ആരെങ്കിലും ഉണ്ടോ? അതിലൊരാൾ നമ്മുടെ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ. പത്രക്കാർ പുറത്തുണ്ടോ? ഉണ്ട് മാഡം. ഇതിന് എത്രയും പെട്ടെന്ന് തീരുമാനമാക്കണം. എനിക്ക് സി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് പ്രഷറുണ്ട്. യെസ് മാം. വയസ്സായിട്ട്
ഡോക്ടർ വിളിച്ചിരുന്നു മരുന്നിന്റെ കാര്യം. ഒറ്റ നോട്ടത്തിൽ ഹാർഡ് കോണ്ടാക്ട് ഷോട്ട്. എൻട്രി വണ്ടിന്റെ ഇന്നർ സോണിൽ ഗ്രീസ് കോളറും ഔട്ടർ സോണിൽ അപ്രഷൻ കോളറും കാണും. നമസ്കാരം, ആഗമൻ പോലീസ് സ്റ്റേഷൻ. ഫിംഗർ പ്രിന്റ് എത്തിയിട്ടുണ്ട് സാർ, ഫോറൻസിക് കൊണ്ടുവരികയാണ്. നമസ്കാരം, ആഗമൻ പോലീസ് സ്റ്റേഷൻ. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു സാർ. ഇപ്പൊ വന്നാളു ആറടി പറയണത്. എന്താണ് സംഭവിച്ചത് സാർ? ഞാൻ അന്വേഷിക്കുന്ന കേസാണ്. എന്റെ ബന്ധത്തിൽപ്പെട്ട സ്ത്രീയാണ്, ഭർത്താവ് നാട്ടിലില്ല. കേസ് അന്വേഷണം മുൻ രാത്രി 12 മണിക്ക് ഇവൻ ആ വീട്ടിൽ ചെന്നു സാർ. അത് ചോദിക്കാൻ പോയിപ്പാ അടിച്ചെന്റെ വെല്ലുവിളിച്ചത് സാർ. ഇതിൽ തീരുമാനം ഉണ്ടാക്കണം. പരാതി എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആക്ഷൻ എടുക്കാം, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ റിട്ടയർ ആകാൻ പോവാണ്, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീരുന്ന കാര്യമാണെങ്കിൽ തീർക്കുക. സാർ വിളിക്കുന്നു. നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം? ജോൺ അന്വേഷിക്കുന്ന കേസിൽ നീ എന്തിനാണ് രാത്രി പരാതിക്കാരുടെ വീട്ടിൽ പോയത്? എനിക്ക് കിട്ടിയ പരാതി ഞാൻ അന്വേഷിച്ചു, അവരെന്നോട് വീണ്ടും ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്നു. പരാതിക്കാരെ വിളിച്ചപ്പോൾ പിന്നെ പോണ്ടേ? അനി ഇവൻ കിടന്നുള്ളതിനാ സാർ പച്ച കള്ള ഇവൻ പറയുന്നത്? അന്വേഷണം പറഞ്ഞാൽ ആ സ്ത്രീ എന്താ ചെയ്യുന്ന അറിയോ സാർ? ഇതിന് തീരുമാനം ജോൺ ഒരു മിനിറ്റ് ഒന്ന് അവർക്ക് രണ്ടു പേർക്കുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കുന്നു. ജോൺ പരാതിപ്പെട്ട എനിക്ക് നിനക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും. ഇമാര് പെണ്ണേഴ്സ് തീർക്കലല്ല എന്റെ ജോലി. നീ എന്ത് വിചാരിച്ചാൽ ഞാൻ നിന്റെ കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണ്? എടാ, ആദ്യം സ്വന്തം ഭാര്യനെയും കൊച്ചിനെയും നോക്കാൻ നോക്ക്, അത് മറ്റുള്ളവരെ പഠിപ്പിക്കും. രാത്രി നിന്റെ കൂട്ടുകാരെ പരാതി അന്വേഷിക്കുന്നുണ്ടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അടുത്ത രണ്ട് പേർ കാണിക്കണം. ഇപ്പോൾ അവർ രണ്ട് പേർ ഒരുത്തർക്കും അവർ കോൺഫ്ലിക്ട് കാണിച്ചില്ല. അന്ത കാലം തൊട്ട് കുടിക്കണം. പിസ്റ്റലിൻ്റെ മസിലിൻ്റെ നിന്നും ബ്ലഡിൻ്റെ സ്പ്ലാറ്റേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഷുവറിൽ നമുക്ക് പറയാം ഇതൊരു കോണ്ടാക്ട് ഗൺഷോട്ടാണ്. മാഗസിനിൽ 3 റൗണ്ട് കാലിയാണ്. ആ 3 റൗണ്ട് ശരീരത്തിൽ ഏറ്റിട്ടുണ്ട്, പക്ഷെ ഒരെണ്ണം കൊണ്ടിട്ട് വെളി വന്നിട്ടുണ്ട്. ബാക്കി രണ്ടും ഉള്ളിലാവാനാണ് സാധ്യത. ബ്ലഡ് പറ്റിയിരിക്കുന്നത് കൊണ്ട് ഗണ്ണിൽ നിന്ന് ചാൻസ് പ്രിന്റ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ മേശപ്പുറത്തിരിക്കുന്ന പിസ്റ്റൽ പൗച്ചിൽ നിന്ന് ഒരു ചാൻസ് പ്രിന്റ് കിട്ടി. കൺക്ലൂസീവായ എന്തെങ്കിലും അറിയണമെങ്കിൽ അത് മാച്ച് ചെയ്ത് നോക്കണം. നമ്മൾ സംശയിക്കുന്ന 3 പേരിലോട്ട് ലീഡ് ചെയ്യുന്ന എന്തെങ്കിലും എവിഡൻസ്? മാം, ആ 3 പോലീസുകാരുടെ ഫിംഗർ പ്രിന്റ്സ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്, മാച്ച് ചെയ്ത് നോക്കിയിട്ട് പറയാം. മാം, പോലീസുകാരുടെ അന്വേഷിച്ച് പറഞ്ഞത് ആ 3 പേർക്കും എസ് ഐ വിനോദായിട്ട് എന്തോ മുൻവരായി കണ്ടതാണ്. ഇനി എന്തെങ്കിലും ലീഡ് കിട്ടുന്നറിയാനായിട്ട് കൂടുതൽ പോലീസുകാരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. കണ്ടോളൻസ്. നിങ്ങൾ രണ്ടാളും ഒന്ന് പുറത്തോട്ടെന്നേ. ഈ സ്റ്റേഷനിൽ നിങ്ങൾ എത്ര നാളായി സാർ? 1 വർഷമായി. ആ സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് പറഞ്ഞു? വൈഫിന്റെ അടുത്ത് ഫോൺ ചെയ്യായിരുന്നു. അതിന്റെ കൂടെ കാക്കിലോടെ കൂട്ടി ഒന്നാക്കിയിട്ടുണ്ട്. ഇത്തവണ നിന്നെ പൂട്ടൂടാ സാറേ. കഴിച്ചോ? ഇല്ല. എന്തോന്ന്? അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല. ഏ, അവിടെ പോവാൻ പറടി. ആ ഇല്ല, പറ്റില്ല, കൊടുക്കാൻ പറഞ്ഞു. അവൻ എന്നെ അറിയാൻ മേല. എന്നിട്ട് നീ ഒന്ന് ഫോൺ വെച്ചേ. മണിക്കൂറിൽ കൂടുതലായി ഞങ്ങൾ ഇവിടെ നിൽക്കുക. ഞങ്ങൾ എന്തിനാ നടന്നു വെച്ചേക്കുന്നേ?
ഞങ്ങൾക്കും പ്രശ്നമുണ്ട് മാഡം, കൂട്ടെ കോപ്പി അടച്ചിട്ടിരിക്കുകയായിരുന്നു പഞ്ചായത്ത് പ്രശ്നം ഇടപെട്ട തുറന്നത്. ഇത് ഇയാൾ മനപ്പൂർവ്വം ചെയ്താ സാറേ. അത് അങ്ങനെയല്ല സാറേ. അങ്ങനെയാണ് സാറേ. പത്ത് പതിനഞ്ച് കുടുംബക്കാരുടെ കുടിയുള്ള പ്രശ്നമാണ് സാറേ. ഇയാളിപ്പോ കിണറ്റിനകത്ത് കൊണ്ട് പട്ടിയെ തല്ലി കൊന്നിട്ടേക്ക് പോവാം. നിങ്ങൾ ഈ പട്ടിനെ തല്ലി കൊന്നിട്ട് പറഞ്ഞത് കണ്ട ആരെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ട സാർ. സാർ ഒരു മിനിറ്റ്, DYSP പ്രമോദ് ഞാൻ ഒരുമിച്ച് പഠിച്ചോ. അതിന് DYSP പ്രമോദ് നിങ്ങൾക്ക് ചത്ത പട്ടിനെ കൊണ്ടുവരാൻ ലൈസൻസ് തന്നെ സാറിന്റെ ബ്രദറിലെ ചോദിച്ചാൽ മതി സാർ. എന്നെ കുറിച്ച് ചോദിച്ചറിയണതാണോ എന്റെ പണി? ഈ പരാതി വിളിച്ചിട്ട് സ്കോറിനോട് കുഞ്ഞുങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുവരും. അയാൾ ഈ കുഞ്ഞെന്നോ വലുതെന്നൊക്കെ വേറെ ഇല്ലാത്തവനെ വെറുതെ കൊച്ചിന്റെ അടുക്ക എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കട്ടെ. തന്നെ ഈ കൊച്ചുങ്ങളെ വീക്ക്നെസ്സാ. ഫസ്റ്റ് എന്താ രണ്ട് പസങ്ങൾ തങ്ങളെ അവങ്ങളെ പസങ്ങളെ ഇവർ പിടിക്കൊണ്ടിരാറില്ല. അന്ന് രണ്ട് പസങ്ങളെ അവ പാത്തിട്ടാണുങ്ങളോട് കൊച്ചിനൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞാ ഒന്ന് അവനെ വിളിച്ചു പറഞ്ഞേ കേട്ടാ. നമ്മളെ നിന്നടുത്ത് ആരാണ് പറഞ്ഞു എന്റെ ഒത്തിരി സ്കൂളിൽ പോയി വിളിക്കേണ്ടി? നീ ആരെന്നാണ് എന്റെ വിചാരം? കുറച്ചും അടി വേണ്ടി സാപ്പിട്ട പൊറോട്ട എന്താണുങ്ങ ഞങ്ങൾ അവരെ ചോദ്യം ചെയ്തോണ്ടിരിക്കണം മാം. അപ്ഡേറ്റ്സ് അറിയിക്കാം മാം. അറിയിക്കാം മാം. മാഡം ചാൻസ് പ്രിന്റ് മാച്ച് ചെയ്ത് നോക്കി. CPO ബിനീഷിന്റെ റൈറ്റ് ഇൻഡെക്സ് ഫിംഗറിന്റെ ഇംപ്രഷൻ ആണ് ആ പൗച്ചിലുള്ളത്. അവൻ തന്നെയായിരിക്കും ചെയ്തത്. പ്രിന്റ് ഉണ്ടോന്ന് വെച്ചിട്ട് അവനെ പ്രതിയാക്കാൻ പറ്റുമോ? അവൻ പാറാവ് ഡ്യൂട്ടിയിലായിരുന്നു. തീർച്ചയായിട്ടും അവന്റെ പ്രിന്റ് പൗച്ചിലുണ്ടോ? ശരി ഞാൻ വിളിക്കാം. സാറേ ഞാൻ സെൻട്രിയിലായിരുന്നു. ഇത് ടോയ്ലറ്റിൽ പോയപ്പോ പിസ്റ്റൽ ഞാൻ അവിടെ മേശപ്പുറത്ത് വെച്ചിട്ടാ പോ. അപ്പോഴാണ് തോക്ക് കൊടുത്തിട്ടുള്ള പോണത്. അതിന് തോക്ക് ഞാൻ എന്റെ വീട്ടിലൊന്നുമല്ല കൊണ്ടുവച്ചത്. ഇവിടെ സ്റ്റേഷനിലല്ലേ. ബാത്റൂം പോകാൻ മുട്ടി നിൽക്കുമ്പോൾ സ്റ്റേജിലവിടെ നിന്ന് ഒറ്റ ഡ്യൂട്ടിക്കാരന് തോക്ക് കൊടുത്ത് പോകാൻ പറ്റും. അതിന്റെ പേരിൽ വേണമെങ്കിൽ സാർ നടപടി എടുത്തോ. അല്ലാതെ ഈ കൊലപാതക കേസ് എന്റെ നിലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ട. ഡോ താനും വിനോദം തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല. എടാ പറ്റുമെങ്കിൽ ഒന്ന് ശരിയായി കൊടുക്കുക. എത്ര നാളെയാവും എന്നോട് പറഞ്ഞു. ഇവൻ കള്ളം പറഞ്ഞതല്ലല്ലോ ഞാൻ പറഞ്ഞേ. അല്ല ഇങ്ങനത്തെ കാര്യങ്ങളെ നേരായ വഴിക്ക് അല്ലെങ്കിൽ പുലിവാലോ അറിയാ. സാറേ വിനോദ് സാർ അടിച്ചാലും പായിരിക്കാം. ബൈക്ക് വരെ പണയം വെച്ചിട്ടാണ് കളിക്കുന്നത്. സാർ ഒന്ന് സംസാരിച്ചേ. അടുത്ത വേറെ കെട്ടണ്ട. ആർക്ക് കെട്ടോ കെട്ടണ. ഇവിടെ പൈസ കെട്ടാനല്ലോ. മറികടാ നിന്നെ കണ്ട നീ നിർത്തിക്കോ. ഇല്ല സാറേ ഞാൻ
പതിനേഴ് വയസ്സാണ് നിനക്ക് പ്രായപൂർത്തി പറഞ്ഞതിനോട് കുളക്കാറ് പൊണ്ണടിക്കുന്നത് പൊണ്ണടാച്ച് എന്ത് പരിപാടിയാണ് അഭിനിഷേ അഭിനോ സാറോട് നിൽക്കല്ലേ നീ വണ്ടി നിർത്തിയടാ മുറിയിൽ വിനോദ് സാറേ കഥ ഓർക്ക് ഭയങ്കര അലമ്പ് പരിപാടി കാണിക്കണേ വിനോദ് സാറേ കഥ ഓർക്ക് വിനോദ് സാറേ